അപകടത്തിൽപ്പെട്ട മനുഷ്യരെ മൃഗങ്ങൾ രക്ഷിച്ച 10 കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്. 1996 അമേരിക്കയിലെ ഒരു മൃഗശാലയിൽ നടന്ന ഒരു സംഭവമാണിത്. ഗോറില്ലകളെ കാണുവാനായി വന്ന ഒരമ്മയുടെ കയ്യിൽ നിന്നും 3 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി ഗോറില്ല വേലിക്കെട്ടിനകത്തേക്ക് വീണു. വീഴ്ചയിൽ ബോധം നഷ്ടപ്പെട്ട കുട്ടിയെ മറ്റു ഗോറില്ലകൾ ഉപദ്രവിക്കുന്നത് കണ്ട ബെറ്റി എന്ന ഒരമ്മ ഗോറില്ല തന്റെ കൈക്കുഞ്ഞുമായി ആ കുട്ടിയുടെ അടുത്തേക്ക് ചെന്ന് അവനെ വാരിയെടുക്കുകയും തുടർന്ന് മൃഗശാല ജീവനക്കാർക്ക് അവനെ രക്ഷപ്പെടുത്തുവാനായി സർവീസ് സ്റ്റോറിനകത്ത് കാത്തു നിൽക്കുകയും ചെയ്തു. ഈ അമ്മ ഗോറില്ല കാണിച്ച അനുകമ്പ നമ്മൾ മനുഷ്യരിലും ഒരല്പം ഉണ്ടായിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ. മനുഷ്യരുമായി ഏറ്റവും കൂടുതൽ ഇണങ്ങിച്ചേരുന്നവരാണല്ലോ നായക്കൾ. ഏതൊരു മനുഷ്യനും മികച്ചൊരു സുഹൃത്തും സംരക്ഷകനുമാണ് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നായക്കൾ. ഒരു കള്ളൻ കടയിലേക്ക് കയറി തോക്ക് ചൂണ്ടി കടയുടമയെ ഭീഷണിപ്പെടുത്തുകയാണിവിടെ. അപ്പോൾ അവിടെ ടേബിളിനടിയിൽ ഉണ്ടായിരുന്ന വളർത്തുനായ ആ കള്ളനെ കടിച്ചോടിച്ച് തന്റെ യജമാനനെ രക്ഷിക്കുന്നതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കാറുണ്ട്. ഒരു പക്ഷേ ഇങ്ങനെയുള്ള അനുഭവം നിങ്ങൾക്കും ഉണ്ടായി കാണാം. ഈ വീഡിയോയിൽ ഒരു കുട്ടി വീടിന് മുമ്പിൽ സൈക്കിൾ ഓടിച്ച് കളിക്കുകയാണ്. അപ്പോൾ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നായ പെട്ടെന്ന് ആ കുട്ടിയുടെ അടുത്തേക്ക് ഓടി വന്ന് കുട്ടിയെ കടിക്കുകയാണ്. അതേസമയം തന്നെ ആ കുട്ടിയുടെ ടെറ എന്ന വളർത്തു പൂച്ച അവന് രക്ഷകനായി വന്ന് ആ നായയെ വിരട്ടി ഓടിച്ചു. ഒരു പൂച്ചയ്ക്ക് നായയെ പേടിപ്പിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൂടിയാണ് ഈ വീഡിയോ. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് മൃഗങ്ങൾക്ക് 6th സെൻസ് ഉണ്ട് എന്നത്. അത്തരത്തിലുള്ളൊരു കാര്യമാണ് ഇവിടെ നടന്നത്. ചൈനയിൽ തിമിംഗല പരിശീലകനാകാനുള്ള ഒരു മത്സരമാണിത്. ഓരോ മത്സരാർത്ഥിയും യാതൊരു ശ്വസന ഉപകരണങ്ങളും ഇല്ലാതെ മാക്സിമം സമയം വെള്ളത്തിനടിയിൽ നിൽക്കണം. യാങ് യൂങ് എന്ന ഈ 26-കാരി മത്സരത്തിൽ പങ്കെടുക്കവേ 20 അടി താഴ്ചയിൽ വെച്ച് കാലിനൊരു തളർച്ച അനുഭവപ്പെട്ടു. പക്ഷേ ഭാഗ്യവശാൽ എന്ന് തന്നെ പറയാം, ഒരു തിമിംഗലം ഇത് മനസ്സിലാക്കുകയും അവളുടെ കാൽ തന്റെ വായിൽ വെച്ച് സുരക്ഷിതത്വത്തിലേക്ക് നയിക്കുകയും ചെയ്തു. രക്ഷകനായി എത്തിയ വേറൊരു ഗോറില്ലയെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മുൻപ് പറഞ്ഞ വീഡിയോയിലെ പോലെ തന്നെ 5 വയസ്സുള്ള കുട്ടി വഴുതി ഗോറില്ല വേലിക്കെട്ടിനകത്തേക്ക് വീണു. ഇത് കണ്ട ജംബോ എന്ന ഭീമൻ ഗോറില്ല അവന്റെ അടുത്ത് പോകുകയും ബോധരഹിതനായ ആ കുട്ടി ഓക്കെയാണോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. തുടർന്ന് ബോധം വന്ന കുട്ടി കരയുവാൻ തുടങ്ങിയപ്പോൾ മൃഗശാല ജീവനക്കാർക്ക് അവനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ജംബോ മാറിപ്പോകുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിനു ശേഷം ജംബോവിന് ദ ജെന്റിൽ ജയൻ എന്നൊരു വിളിപ്പേരും വീണു. മാത്രവുമല്ല, ജംബോയുടെ മരണശേഷം അവന്റെ ഓർമ്മയ്ക്കായി ഒരു പ്രതിമയും ആ നാട്ടുകാർ സ്ഥാപിച്ചു. ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മെക്സിക്കോയിലുള്ള ഒരു പ്രൊഫഷണൽ ആനിമൽ ട്രെയിനറെയാണ്. അദ്ദേഹം ട്രെയിൻഡ് ആയിട്ടുള്ള സിംഹങ്ങളുമായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മൃഗങ്ങളുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം എത്രത്തോളമാണെന്ന് ഇനി നമുക്ക് കാണാം. അവിടെ ഉണ്ടായിരുന്ന ഒരു പുള്ളിപ്പുലി ആക്രമിക്കാൻ എന്ന പോലെ ഓടി വരികയാണ്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കടുവ അത്ഭുതകരമായി തന്റെ ട്രെയിനറെ രക്ഷിക്കുകയാണ്. ഒരു പക്ഷേ ഈ പുലി കളിക്കാനാകാം ഓടി വന്നത്. എന്നാലും പുലിയുടെ ഭാരവും കൂർത്ത നഖങ്ങളും കണക്കിലെടുത്ത് വലിയൊരു അപകടത്തിൽ നിന്നാണ് ഈ ട്രെയിനർ രക്ഷപ്പെട്ടത്. മനുഷ്യന്റെ ആത്മസുഹൃത്തുക്കളാണ് നായക്കൾ എന്നതിനൊരു പൂർണ്ണ ഉദാഹരണമാണ് ഈ വീഡിയോ. അമേരിക്കയിലെ അലാസ്ക എന്ന സ്ഥലത്ത് ഒരിക്കൽ ഒരു വീടിന് തീപിടുത്തമുണ്ടായി. വീടിന് തീ പിടിച്ചത് കണ്ട അയൽവാസികൾ പോലീസിൽ വിവരമറിയിച്ചെങ്കിലും GPS പ്രവർത്തനരഹിതമായത് കാരണം അവർക്ക് പെട്ടെന്ന് അവിടെ എത്താൻ സാധിച്ചില്ല. അവിടെയാണ് ബഡി എന്ന നായ ഹീറോ ആയി മാറിയത്. പോലീസിനെ കാണാതെ വന്നപ്പോൾ ബഡി എന്ന നായ പോലീസിന്റെ അടുത്ത് എത്തുകയും പിന്നീട് അവർക്ക് നേരായ വഴി കാണിച്ചുകൊണ്ട് കൃത്യസമയത്ത് തന്റെ യജമാനൻ വീട്ടിൽ എത്തിക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിന് ശേഷം ബഡ്ഡി ദ ഹീറോ എന്നാണ് ഈ നായ അറിയപ്പെട്ടത്. 2004 സുനാമി ആരും മറക്കാൻ ഇടയില്ലാത്ത ഒരു സംഭവമാണ്. അന്ന് അനേകം ജീവനുകളാണ് പൊലിഞ്ഞു പോയത്. എന്നാൽ ആ സമയത്ത് ഒരു 8 വയസ്സുകാരിയുടെ ജീവൻ രക്ഷിക്കാൻ കാരണമായത് ഒരു കുട്ടി ആനയും. ആനകൾ ഉണ്ടായിരുന്ന ഒരു റിസോർട്ടിലായിരുന്നു ആ 8 വയസ്സുകാരിയും മാതാപിതാക്കളും താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾ എന്നും ആനയുമായി കളിക്കുമായിരുന്നു. അങ്ങനെ കളിക്കുന്ന ഒരു സമയത്താണ് സുനാമി അടിച്ചത്. ആന ആ കുട്ടിയെയും പുറത്തിരുത്തി ഒരു ഉയരമുള്ള സ്ഥലത്തേക്ക് ഓടുകയും അതുമൂലം അവൾ സുനാമിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു.
അടുത്തതായി ഒരു 11 വയസ്സുകാരനെ ഏഞ്ചൽ എന്നൊരു നായ രക്ഷിച്ച സംഭവമാണ്. ഈ 11 വയസ്സുകാരൻ തന്റെ വീടിന് പുറത്തായി വിറകുകൾ അടുക്കി വെക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഏഞ്ചൽ അവന് നേരെ കുതിച്ചു വന്നത്. ആദ്യം അവനൊന്നും മനസ്സിലായില്ലെങ്കിലും പിന്നീടാണ് അവിടെ അവനെ ആക്രമിക്കാൻ തയ്യാറായി ഒരു കൂഗർ ഉണ്ടെന്ന് മനസ്സിലായത്. ഏഞ്ചലും ആ കൂഗറുമായി പിന്നീട് സംഘട്ടനം. ആ സമയം കുട്ടി തന്റെ മാതാപിതാക്കളെ ഈ വിവരം അറിയിച്ചു. അവർ പോലീസിനെ വിവരം അറിയിച്ചതിനാൽ പോലീസ് എത്തി കൂഗറിനെ വെടിവെച്ച് വീഴ്ത്തി. നീണ്ട 20 മിനിറ്റോളം ഫൈറ്റ് ചെയ്ത ഏഞ്ചൽ നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. ഇപ്പോഴാണ് ഏഞ്ചൽ എന്ന പേര് ആ നായയ്ക്ക് എത്രമാത്രം യോജിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. 2012 അമേരിക്കയിൽ നടന്ന ഒരു സംഭവമാണിത്. 69-കാരനായ റോബർട്ട് ബിഗ്സ് എന്ന വ്യക്തി ഹൈക്കിങ്ങിനായി ഒരു വനത്തിൽ പോയതായിരുന്നു. പോകുന്ന വഴിയിൽ ഒരു കരടി കുടുംബത്തെ കണ്ട റോബർട്ട് അവരെ ഒരു നിമിഷം നോക്കിയ ശേഷം തിരിച്ചു നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു മൗണ്ടെയിൻ ലയൺ റോബർട്ടിന്റെ പുറത്തേക്ക് ചാടി വീണത്. സ്വയരക്ഷയ്ക്കായി അയാൾ കയ്യിലിരുന്ന ചുറ്റിക വെച്ച് സിംഹത്തെ അടിക്കവേ അതേസമയം തന്നെ മേൽ പറഞ്ഞ ആ അമ്മക്കരടി സിംഹത്തിന് നേരെ കുതിക്കുകയും അടിച്ചോടിക്കുകയും ചെയ്തതിനാൽ റോബർട്ട് മരണത്തിന്റെ കൈകളിൽ നിന്നും രക്ഷപ്പെട്ടു.